إلى حضرة نبينا مصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاسات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ياسين والقرآن الحكيم إنك لمن المرسلين على صراط مستقيم. تنزيل العزيز الرحيم لتنذر قوما ما أنذر آباؤهم فهم غافلون. لقد حق القول على أكثرهم فهم لا يؤمنون. إنا جعلنا في أعناقهم أغلالا فهي إلى الأذقان فهم مقمحون. وجعلنا من بين أيديهم سدا ومن خلفهم سدا فأغشيناهم فهم لا يبصرون. وسواء عليهم أأنذرتهم أم لم تنذرهم لا يؤمنون. إنما تنذر من اتبع الذكر وخشي الرحمن بالغيب فبشره بمغفرة وأجر كريم. إنا نحن نحيي الموتى ونكتب ما قدموا وآثارهم وكل شيء أحصيناه في إمام مبين. واضرب لهم مثلا أصحاب القرية إذ جاءها المرسلون إذ أرسلنا إليهم اثنين فكذبوهما فعززنا بثالث فقالوا إنا إليكم مرسلون. قالوا ما أنتم إلا بشر مثلنا وما أنزل الرحمن من شيء إن أنتم إلا تكذبون. قالوا ربنا يعلم إنا إليكم لمرسلون وما علينا إلا البلاغ المبين. قالوا إنا تطيرنا بكم لئن لم تنتهوا لنرجمنكم وليمسنكم منا عذاب عليم. قالوا طائركم معكم وإن ذكرتم بل أنتم قوم مسرفون. وجاء من أقصى المدينة رجل يسعى قال يا قوم اتبعوا المرسلين اتبعوا من لا يسألكم أجرا وهم مهتدون. وما لي لا أعبد الذي فطرني وإليه ترجعون. أأتخذ من دونه آلهة إن يردني الرحمن بضر لا تغني عني شفاعتهم شيئا ولا ينقذون. إني إذا لفي ضلال مبين.
إني آمنت بربكم فاسمعون قيل ادخل الجنة قال يا ليت قومي يعلمون بما غفر لي ربي وجعلني من المكرمين وما أنزلنا على قومه من بعده من جند من السماء وما كنا منزلين إن كانت إلا صيحة واحدة فإذا هم خامدون يا حسرة على العباد ما يأتيهم من رسول إلا كانوا به يستهزئون ألم يروا كم أهلكنا قبلهم من القرون أنهم إليهم لا يرجعون وإن كل لما جميع لدينا محضرون وآية لهم الأرض الميتة أحييناها وأخرجنا منها حبا فمنه يأكلون وجعلنا فيها جنات من نخيل وأعناب وفجرنا فيها من العيون ليأكلوا من ثمره وما عملته أيديهم أفلا يشكرون سبحان الذي خلق الأزواج كلها مما تنبت الأرض ومن أنفسهم ومما لا يعلمون وآية لهم الليل نسلخ منه النهار فإذا هم مظلمون والشمس تجري لمستقر لها ذلك تقدير العزيز العليم والقمر قدرناه منازل حتى عاد كالأرجون القديم لا الشمس ينبغي لها أن تدرك القمر ولا الليل سابق النهار وكل في فلك يسبحون وآية لهم أنا حملنا ذريتهم في الفلك المشحون وخلقنا لهم من مثله ما يركبون وإن نشأ نغرقهم فلا صريخ لهم ولا هم ينقذون إلا رحمة منا ومتاعا إلى حين وإذا قيل لهم اتقوا ما بين أيديكم وما خلفكم لعلكم ترحمون وما تأتيهم من آية من آيات ربهم إلا كانوا عنها معرضين وإذا قيل لهم أنفقوا مما رزقكم الله قال الذين كفروا للذين آمنوا أنطعم لو يشاء الله أطعمه إن أنتم إلا في ضلال مبين ويقولون متى هذا الوعد إن كنتم صادقين ما ينظرون إلا صيحة واحدة تأخذهم وهم يخصمون فلا يستطيعون توصية ولا إلى أهلهم يرجعون ونفخ في الصور فإذا هم من الأجداث إلى ربهم ينسلون قالوا يا ويلنا من بعثنا من مرقدنا هذا ما وعد الرحمن وصدق المرسلون إن كانت إلا صيحة واحدة فإذا هم جميع لدينا محضرون فاليوم لا تظلم نفس شيئا ولا تجزون إلا ما كنتم تعملون إن أصحاب الجنة اليوم في شغل فاكهون هم وأزواجهم في ظلال على الأرائك متكئون لهم فيها فاكهة ولهم ما يدعون سلام قولا من رب رحيم وامتازوا اليوم أيها المجرمون ألم أعهد إليكم يا بني آدم ألا تعبدوا الشيطان إنه لكم عدو مبين وأن اعبدوني هذا صراط مستقيم ولقد ضل منكم جبلا كثيرا أفلم تكونوا تعقلون هذه جهنم التي كنتم توعدون اصلوها اليوم بما كنتم تكفرون اليوم نختم على أفواههم وتكلمنا أيديهم وتشهد أرجلهم بما كانوا يكسبون ولو نشاء لطمسنا على أعينهم فاستبقوا الصراط فأنى يبصرون ولو نشاء لمسخناهم على مكانتهم فما استطاعوا مضيا ولا يرجعون ومن نعمره ننكسه في الخلق أفلا يعقلون وما علمناه الشعر وما ينبغي له إن هو إلا ذكر وقرآن مبين
لينذر من كان حيا ويحق القول على الكافرين. أولم يروا أنا خلقنا لكم مما عملت أيدينا أنعاما فهم لها مالكون وذللناها لهم فمنها ركوبهم ومنها يأكلون ولهم فيها منافع ومشارب أفلا يشكرون واتخذوا من دون الله آلهة لعلهم ينصرون لا يستطيعون نصرهم وهم لهم جند محضرون فلا يحزنك قولهم إنا نعلم ما يصرون وما يعلنون أولم ير الإنسان أنا خلقناه من نطفة فإذا هو خصيم مبين وضرب لنا مثلا ونسي خلقه قال من يحيي العظام وهي رميم قل يحييها الذي أنشاها أول مرة وهو بكل خلق عليم الذي جعل لكم من الشجر الأخضر نارا فإذا أنتم منه توقدون أوليس الذي خلق السماوات والأرض بقادر على أن يخلق مثلهم بلى وهو الخلاق العليم إنما أمره إذا أراد شيئا أن يقول له كن فيكون فسبحان الذي بيده ملكوت كل شيء وإليه ترجعون. صدق الله العظيم. جددوا إيمانكم ونظروا قلوبكم وزينوا ألسنتكم بقول لا إله إلا الله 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 لا إله إلا الله
لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله صلى الله عليه وسلم عليها نحيا وعليها نموت وعليها نبعث إن شاء الله. بسم الله الرحمن الرحيم. إن الله وملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما اللهم صل وسلم وزد وبارك عليه. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم يا أكرم الخلق ما لمن ألوذ به سواك عند حلول للحديث العميم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ولن يليق رسول الله جاهك بي إذا الكريم تحال لا باسمي منتقم مولاي صل وسلم
لم دائما أبدا على حبيبك خير الخلق كلهم فإن من جودك دنيا وضرتها ومن علومك علم اللوح والقلم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم يا نفس لا تقنطي من زلات عظمت إن الكبائر في الغفران كالأمام مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم لعل رحمة بحين يقسمها تأتي على حسب العصيان في القسم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم يا ربي واجعل رجاء غير منعكس لديك واجعل حساب بغير منخرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم والطف بعبدك في دارين إن له صبرا متى تدعوه الأهوال ينحزم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم وذل صحبي صلاة منك دائمة على النبي بمون هل ومنسجم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم والآل والصحب ثم التابعين فهم أهل التقى والنقى والحلم والكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم مرنا حتى عذابا للباني ريح الصبا وأطراب العيسى بالعيسي بالنعم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ثم الرضا عن نبي بكر وعن عمر وعن علي وعن
عثمان ذي الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم سعد سعيد زبير طلحة وأبي عبيدة وابن عوف عشير الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيتها النفس المطمئنة ارجعي إلى ربك راضية مرضية فادخلي في عبادي وادخلي جنتي إنا لله وإنا إليه راجعون إنا لله وإنا إليه راجعون ولا حول ولا قوة إلا بالله العلي العظيم. اللهم اغفر لها وارحمها മുത്തുബീവി നവ്വറ അല്ലാഹു മർഖദഹ വഅഫു അൻഹാ വആഫിഹാ വഅക്രിം നുസ്ലഹാ വവസ്സിഅ മദ്ഖലഹാ വഅസിൽഹാ ബിൽമാഇ വസ്സൽജി വൽബറദ് ونقيها من خطايا كما نقيت الثوب الأبيض من الدنس وأبدلها دارا خيرا من دارها وأهلا خيرا من أهلها وزوجا خيرا من زوجها وأدخلها الجنة وأعذها من عذاب القبر أو من عذاب النار. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. حينا ربنا بالسلام وأدخلنا دار السلام. اللهم اهدنا الصراط المستقيم صراط الذين أنعمت عليهم من النبيين والصديقين والشهداء والصالحين وحسن أولئك رفيقا. റഹ്മാനും റഹീമുമായ മലിക്കുൽ ജബ്ബാറായ മലിക്കുൽ മുലൂക്കായ രാജസയ്യിദായ അല്ലാഹുവേ, ഞങ്ങളുടെ മജ്ലിസു നീ സ്വീകരിക്കണം റഹ്മാനെ. ഹബീബുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുഹദറത്തിൽ പരിശുദ്ധ ഖുർആൻ വഖഫ് ചെയ്തുകൊണ്ട് പരിശുദ്ധ ഹുജ്റത്തു ഷരീഫിൽ പോയി പ്രിയപ്പെട്ട മുത്തുബീവി നവ്വറല്ലാഹു മർഖദഹ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ട് തുടങ്ങി വച്ചിരിക്കുന്ന ഈ മജ്ലിസ് ഞങ്ങൾ ചൊല്ലിയതും പറഞ്ഞതുമെല്ലാം ഹബീബുൽ വറാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുഹദറത്തിൽ എത്തിച്ചു കൊടുത്ത് അവിടുത്തെ ആദരവായ തിരുക്കരങ്ങളാൽ മുത്തുബീവി എന്ന ഉമ്മയുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. ശൈഖുനാ ഉപ്പയുടെ തിരുനോട്ടം മദത് നീ നൽകണം റഹ്മാനെ. അവിടുത്തെ തർബീയത്തും അവിടുത്തെ സിൽസിലയിലുമാക്കണം റഹ്മാനെ. പടച്ചവനെ, അവിടുത്തെ സഹധർമ്മിണിയും ഞങ്ങളുടെ പ്രിയപ്പെട്ട ഉമ്മാമയുമായ ബീമാ ഉമ്മ നവ്വറല്ലാഹു മർഖദഹ അവിടുത്തെ ദറജയും നീ ഏറ്റണേ അല്ലാ. അവിടുത്തെ ഖബറിടവും വിശാലമാക്കണേ അല്ലാ. ആ ഉമ്മ ഇന്ന് അണിഞ്ഞിരിക്കുന്ന അതേ വസ്ത്രമാണ് മഹദിയായ മുത്തുബീവിയും അവറുകളും ധരിച്ചിരിക്കുന്നത്. അല്ലാഹുവേ, എല്ലാവരെയും നാളെ ജന്നാത്തു നഈമിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. പ്രിയപ്പെട്ട മിച്ചാമയും ധരിച്ചിരിക്കുന്ന വസ്ത്രവും അത് തന്നെയാണ്. ആ സിൽസിലയുടെ മഹത്വം എത്ര വലുതാണ്. അല്ലാഹുവേ, അവരുടെയൊക്കെ വസ്ത്രങ്ങൾ പോലെ, അവർ ധരിച്ചിരിക്കുന്ന വസ്ത്രങ്ങൾ പോലെ, തൂവെള്ള വസ്ത്രങ്ങൾ പോലെ ശൈഖുനായോടൊപ്പം അവിടുത്തെ മദദിലായി, അവിടുത്തെ തണലിലായി, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്കുള്ള വസീലയായി എല്ലാവരെയും ഒരുമിപ്പിക്കണം റഹ്മാനെ.
പ്രിയപ്പെട്ടവരുടെ വിടവാങ്ങലോടുകൂടി ആ കുടുംബത്തിൽ ചെയ്തിരിക്കുന്ന എല്ലാ നന്മകളും, ഖുർആൻ പാരായണങ്ങളും, അല്ലാഹുവേ ഭക്ഷണ വിതരണങ്ങളും സ്വതക്കകളും ഓരോ അരിമണികളും ഉമ്മയുടെ ഖബറിടം പ്രകാശമാകാൻ, സ്വർഗമാകാൻ സബബാക്കണം റഹ്മാനെ. ഖബർ നീ വിശാലമാക്കണേ അല്ലാ, സ്വർഗ പൂന്തോപ്പാക്കണേ അല്ലാ, ദലായിലുൽ ഖൈറാത്ത് കൊണ്ട് പ്രകാശിപ്പിക്കണേ അല്ലാ. അല്ലാഹുവേ പരിശുദ്ധമാക്കപ്പെട്ട മദീന മുനവ്വറയിൽ പരിശുദ്ധമാക്കപ്പെട്ട ദലായിലുൽ ഖൈറാത്ത് ഖത്മ ചെയ്തുകൊണ്ട് ദുആ നീ സ്വീകരിക്കണം റഹ്മാൻ. അല്ലാഹുവേ ഹബീബായ മുത്തുനബി തങ്ങൾ എന്നും ആസ്വദിച്ചു കൊണ്ടിരുന്ന, സന്തോഷത്തോടു കൂടി കേട്ടുകൊണ്ടിരുന്ന, കാതോർത്തുകൊണ്ടിരുന്ന ആ ഉമ്മയുടെ ദലായിലുൽ ഖൈറാത്ത് ഇന്ന് കേൾക്കാൻ കഴിയാതെ മുത്തുനബി തങ്ങൾ എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാകുമെന്നാൽ മുത്തുനബി തങ്ങളുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ തീർച്ചയായിട്ടും പരിഗണിക്കപ്പെടുമെന്ന സന്തോഷവും അല്ലാഹുവേ മുത്തുനബി തങ്ങളുടെ സ്വീകാര്യമായ ഉമ്മത്തിൽ പെടുത്തണം റഹ്മാനെ. അവരുടെ മക്കളിൽ ബറക്കത്തും സമാധാനവും നൽകണേ അല്ല, ക്ഷമയും നൽകണേ അല്ല. പ്രത്യേകിച്ച് അവിടുത്തെ ഭർത്താവിനും നീ ക്ഷമ നൽകണേ അല്ല, ഹിമ്മത്ത് നൽകണേ അല്ല, ആഫിയത്ത് നൽകണം റഹ്മാനെ. എല്ലാവരെയും റബ്ബ് വിളിക്കും. അല്ലാഹുവേ നീ വിളിക്കുന്നതിന് മുമ്പ് നീ ഞങ്ങൾക്ക് തന്ന അമാനത്തുകളാണ് ഞങ്ങളുടെ മാതാപിതാക്കൾ, ഭർത്താവ്, ഭാര്യ, മക്കൾ. അല്ലാഹുവേ ആരെയാണ് ആദ്യം വിളിക്കുന്നതെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. അല്ലാഹുവേ ദാമ്പത്യ ജീവിതം അല്ലാഹുവേ ഏറ്റവും പരീക്ഷണം കൂടിയ ജീവിതമാണ്, ചോദ്യം ചെയ്യപ്പെടുന്ന ജീവിതമാണ് ദാമ്പത്യ ജീവിതം. ആദ്യമുണ്ടായതും ആദം നബിയും ഹവ്വാ ബീവിയുമാണ്. അല്ലാഹുവേ നാളെ റബ്ബിൻ്റെ മുമ്പിൽ അമാനത്തായി സൂക്ഷിപ്പ് സ്വത്തായി തന്നിട്ടുള്ള ഭാര്യ, അതുപോലെ ഭർത്താവ്, അല്ലാഹുവേ അവരെല്ലാം മനോഹരമായി തിരിച്ചു നൽകാൻ കഴിയുന്ന രൂപത്തിൽ ദാമ്പത്യ ജീവിതം വിജയിക്കുന്നവരെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണം റഹ്മാനെ. ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. അല്ലാഹുവേ ആരെയും നീ പരാജയപ്പെടുത്തല്ലേ അല്ലാ. അല്ലാഹുവേ നാളെ റബ്ബിൻ്റെ മുമ്പിൽ വിജയിക്കുന്നവരെ കൂട്ടത്തിൽ ഞങ്ങളെല്ലാവരെയും നീ ഉൾപ്പെടുത്തണം റഹ്മാനെ. ദുനിയാവ് ഇവിടെ അങ്ങ് അവസാനിക്കും, എല്ലാവരും പല വഴിക്ക് പോകും. അല്ലാഹുവേ അപ്പോൾ ഞങ്ങൾക്കുണ്ടാകുന്നത് ഏക ഇലാഹായ റബ്ബുൽ ഇസ്സത്തായ തമ്പുരാനെ നീ മാത്രമാണ്. പക്ഷേ നീ ഞങ്ങൾക്ക് തന്ന സൂക്ഷിപ്പ് സ്വത്തിനെ വളരെ മനോഹരമായി തിരിച്ചു നൽകാൻ കഴിഞ്ഞോ എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് വിതുമ്പലാണ്. അത് മക്കളാണെങ്കിലും ശരി, ഞങ്ങൾക്ക് മാതാപിതാക്കളാണെങ്കിലും ശരി, ഭാര്യയാണെങ്കിലും ഭർത്താവാണെങ്കിലും. അല്ലാഹുവേ പരീക്ഷ എന്ന് പറയുന്നത് ചില പരീക്ഷകൾ ഉത്തരം കിട്ടാത്ത പരീക്ഷകളാണ്. അല്ലാഹുവേ അതിൽ നിന്നെല്ലാം ഞങ്ങളെ വിജയിപ്പിക്കണം റഹ്മാനെ. ഈമാൻ സലാമത്ത് നൽകണേ അല്ലാ, ഈമാൻ സലാമത്ത് നൽകണം റഹ്മാനെ. പടച്ചവനെ ബാധ്യതകളെ തൊട്ടും കടമകളെ തൊട്ടും ഞങ്ങളെ നീ പരിപൂർണമാക്കണം റഹ്മാനെ. പടച്ചവനെ തഖ്വയുള്ളവരാക്കണേ അല്ല, ഇഖ്ലാസ് നൽകണേ അല്ല, ഇബാദത്തിലും സൽക്കർമ്മങ്ങളിലും ഖുശൂ നൽകണേ അല്ല. പടച്ചവനെ പ്രിയപ്പെട്ട മുത്തുബീവിയിലേക്ക് ഞങ്ങൾ ചെയ്ത ഈ സൽക്കർമ്മങ്ങളെല്ലാം നീ എത്തിച്ചു കൊടുക്കണേ അല്ല. ഞങ്ങളോ പരിശുദ്ധ റജബിലും ഷഅബാനിലും റമളാനിലും മോദിവെച്ച ഖത്മുൽ ഖുർആനുണ്ട്, യാസീനുണ്ട്, മുൽക്കുണ്ട്, ഇഖ്ലാസുണ്ട്, ഫാത്തിഹയുണ്ട്, ദിക്റുണ്ട്, ഇസ്തിഗ്ഫാറുണ്ട്. അല്ലാഹുവേ എല്ലാം ആ ഉമ്മയുടെ ഖബറിൽ നീ എത്തിച്ചു കൊടുക്കണം റഹ്മാനെ. ഖബർ വിശാലമാക്കണേ അല്ല, സ്വർഗ്ഗപ്പൂന്തോപ്പാക്കണം റഹ്മാനെ. പടച്ചവനെ ആമീൻ പറയുന്നവർക്ക് നീ ബറക്കത്ത് നൽകണേ അല്ല, ആഫിയത്ത് നൽകണേ അല്ല, ആരോഗ്യം നൽകണേ അല്ല, ദീർഘായുസ് നൽകണേ അല്ല. കണ്ണേറിൽ നിന്നും ഷർറു ബലാ മുസീബത്തുകളിൽ നിന്നും ഞങ്ങളെ നീ എല്ലാവരെയും കാത്ത് പടച്ചവനെ ആഫിയത്ത് നൽകി മക്കളെല്ലാം സ്വാലിഹീങ്ങളാക്കണേ അല്ല. പഠനത്തിലും സർവ്വ മേഖലകളിലും ബറക്കത്ത് നൽകണേ അല്ല. ഞങ്ങളുടെ ഇസ്ലാമിൻ്റെ ഷിആർ അല്ലാഹുവേ അത് ഞങ്ങളുടെ ഹൃദയത്തിലും ഞങ്ങളുടെ ജീവിതത്തിലും അത് നിലനിർത്തി അല്ലാഹുവേ ഈമാനോടുകൂടി മുന്നേറാൻ തൗഫീഖ് നൽകണേ അല്ല. ഞങ്ങൾക്ക് തണലായിരുന്ന പൂർവികരാണ് ഞങ്ങളെ വിട്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഞങ്ങളുടെ ഈമാനാണ് ഞങ്ങളുടെ ജീവിതം തീരുമാനിക്കുന്നത്. ഈമാൻ കുറഞ്ഞു പോയോ അല്ലാഹുവേ ഞങ്ങൾക്ക് കൺട്രോൾ ചെയ്യാൻ ഞങ്ങളെ നിയന്ത്രിക്കാൻ പറ്റിയ ആളുകളൊന്നും ഇപ്പോൾ ഞങ്ങളുടെ കൂടെ ഇല്ലാത്തതുപോലെ ഓരോരുത്തരും കൊഴിഞ്ഞു പോവുകയാണ്. അല്ലാഹുവേ പ്രത്യേകിച്ച് ശൈഖുനായിപ്പയുടെയൊക്കെ തർബിയത്ത് കൊണ്ട് ഞങ്ങളെ നീ വിജയിപ്പിക്കണേ അല്ലാ. പടച്ചവനെ ആത്മീയമായിട്ടുള്ള ലോകത്ത് അല്ലാഹുവേ ഞങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ തൗഫീഖ് നൽകണം റഹ്മാനെ. തൗഫീഖ് നൽകണേ അല്ലാ. മശായിഖന്മാരുടെ പൊരുത്തവും കാവലും നൽകണം റഹ്മാനെ. അല്ലാഹുവേ മരിക്കുന്നത് വരെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൽ ഉറച്ച് പുത്തനാശയത്തിലൊന്നും പെട്ടുപോകാതെ ഔലിയാക്കളെ സ്നേഹിച്ച് ബഹുമാനിച്ച് ആദരിച്ച് അവരുടെ ജീവിതം പിൻപറ്റി റഹ്മാനെ ഞങ്ങളുടെ ജീവിതം ഐശ്വര്യത്തിലും ബറക്കത്തിലുമാക്കണേ അല്ലാ. പടച്ചവനെ ഞങ്ങളിൽ നിന്നും വിട പറഞ്ഞവർ അവർ പിന്നാമ്പുറം നോക്കിയാൽ അവർ ചെയ്ത നന്മകൾക്ക് കണക്കില്ല. പക്ഷേ ഞങ്ങളുടെ കയ്യിലൊന്നുമില്ല. അവരുടെയൊക്കെ മരണങ്ങൾ കാണുമ്പോൾ കൊതി വരികയാണ്.
മരണമെന്നാൽ ആസ്വദിച്ചു കൊണ്ടുള്ള മരണമാകണം. അള്ളാഹുവെ, നല്ല സ്ഥലത്ത് നല്ല സമയത്ത് നല്ലതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സ്വാലിഹീങ്ങളോടൊപ്പം നല്ല മാസത്തിൽ നല്ല ദിവസത്തിൽ നല്ല മണിക്കൂറുകളിൽ ഈമാനോടുകൂടി കലിമ ചൊല്ലി തിനബി തങ്ങളുടെ തിരുനൂറ് കണ്ടുകൊണ്ട് ഞങ്ങളുടെ മശായിഖന്മാരുടെ തർബീയത്തിലായി തിരുനോട്ടത്തിലായി ഞങ്ങൾക്ക് നീ ഹുസ്നുൽ ഖാത്തിമ നൽകണേ അല്ലാ. ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും നീ ഐശ്വര്യവും ബറക്കത്തും ജീവിതത്തിൽ ബറക്കത്തും നൽകി രോഗങ്ങൾ മാറ്റി കടങ്ങൾ വീട്ടണേ അല്ലാ. അള്ളാഹുവെ, ജോലി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന മേഖലകൾ, അത് വിദ്യാഭ്യാസ മേഖലയാണെങ്കിലും മറ്റു ഭൗതിക ബിസിനസ് കച്ചവടമാണെങ്കിലും എല്ലാത്തിലും നീ ഈ പുണ്യമദീനയുടെ ബറക്കത്ത് കൊണ്ട് നീ ബറക്കത്ത് നൽകണേ അല്ലാ. മക്കളെയെല്ലാം സ്വലിഹീങ്ങളാക്കണേ അല്ലാ. അതബുള്ള മക്കളാക്കണേ അല്ലാ. 5 നേരം നിസ്കരിക്കണം, എൻ്റെ റബ്ബിനെ ഒന്ന് തൃപ്തിപ്പെടുത്തണം അള്ളാഹുവേ എന്ന ചിന്തയുള്ളവരാക്കണേ അല്ലാ. റബ്ബേ, ആരാണ് സമ്പത്തിനെ കൊതിക്കാത്തത്? ഒരുപാട് സമ്പത്ത് വേണം, കടങ്ങൾ വീട്ടണം, നല്ല വീട് വേണം, ഹജ്ജ് ചെയ്യണം, ഉംറ ചെയ്യണം, വാഹനം വാങ്ങണം, മക്കളെ കെട്ടിച്ചയക്കണം. ഒരുപാട് ലക്ഷ്യങ്ങളുടെ പിന്നിലും സമ്പത്താണ്. സമ്പന്നരെ കാണുമ്പോൾ വല്ലാത്ത നമുക്ക് അനുകമ്പയാണ്. ഈ സമ്പത്ത് നൽകുന്നവനും ഐശ്വര്യം നൽകുന്നവനും കോടീശ്വരന്മാരിൽ മുകളിലിരിക്കുന്ന റബ്ബിനെ ഒന്ന് ആത്മാർത്ഥമായി രാവും പകലും ഒന്ന് വിളിച്ചാൽ അതിനേക്കാൾ വലിയൊരു VIP ഇന്ന് ലോകത്തുണ്ടോ? അള്ളാഹുവേ, അള്ളാഹ് എന്ന അക്ഷരം മനസ്സിൽ കണ്ടുകൊണ്ട് ഹൃദയത്തിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് മുത്തുനബിയെ പ്രണയിച്ച് മുത്തുനബിയുടെ ലോകമായ റബ്ബിനെ പ്രണയിച്ചുകൊണ്ടൊരു ജീവിതം ഞങ്ങൾക്ക് നീ നൽകണം റഹ്മാനെ. പടച്ചവനെ, ദുആ ചെയ്യുന്നവനേക്കാളും മഹത്വമുള്ളത് ദുആ ചെയ്ത് കൊണ്ടിരിക്കുന്ന സ്ഥലം പരിശുദ്ധ ഹറമിൽ വെച്ചാണ്. സ്വീകരിക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളിൽ നിന്നും വിട പറഞ്ഞവരുടെ ഖബറിലേക്ക് പ്രത്യേകിച്ച് ഞങ്ങളുടെ മിച്ചാമയടക്കം അള്ളാഹുവേ, ഈ കുടുംബത്തിൽ നിന്നും മരണപ്പെട്ടു പോയ പലരുമുണ്ട്. ഹസീനാത്ത അടക്കമുള്ളവരുണ്ട്. പലരും ഖബറിലാണ്. അള്ളാഹുവേ, അവിടുത്തെ ഖബറിടത്തിലേക്ക് ഇതിൻ്റെ സന്തോഷമെത്തിക്കണേ അല്ലാ. പ്രിയപ്പെട്ട ശൈഖുനയുടെ മരുമക്കളും ചെറുമക്കളുമൊക്കെ പലരും ഖബറിലാണ്. പലരുടെയും ഭർത്താക്കന്മാർ ഖബറിലാണ്. പലരുടെയും ഭാര്യമാർ ഖബറിലാണ്. ഈ മജ്ലിസിൻ്റെ ബറക്കത്ത് അവരുടെ ഖബറിൽ നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. പടച്ചവനെ, പരിശുദ്ധ മദീന മുനവ്വറയിൽ മരണപ്പെട്ടു പോയ മാതാപിതാക്കളുടെ പേരിൽ ഓരോ വർഷവും ഖുർആൻ വഖഫ് ചെയ്യുന്നു. മക്കളുടെ ജന്മദിനം വരുമ്പോൾ ഖുർആൻ വഖഫ് ചെയ്യുന്നു. പല ഉദ്ദേശങ്ങളും വെച്ചും ഖുർആൻ വഖഫ് ചെയ്യാൻ ഏൽപ്പിക്കുമ്പോൾ ആദരവോടുകൂടി റൗള ഷരീഫിൽ തന്നെ കൊണ്ട് സ്ഥാപിക്കുകയാണ്. അള്ളാഹുവേ, അതിലെല്ലാം വലിയ ബറക്കത്തുണ്ട്. ആ മജ്ലിസുകളെല്ലാം പ്രത്യേകം ദുആ ചെയ്തിട്ടുണ്ട്. ആ മജ്ലിസിൻ്റെ ബറക്കത്തും ഈ മജ്ലിസിലും പങ്കെടുത്തവർക്കും നീ നൽകണേ അല്ലാ. ഞങ്ങൾക്ക് ധാരാളം ഖുർആൻ പരിശുദ്ധ മദീന മുനവ്വറയിൽ സ്ഥാപിക്കാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ. മരിച്ചവർക്ക് വേണ്ടി, അള്ളാഹുവേ, രോഗികൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ സാഹചര്യത്തിലും സമയത്തിലും അഹ്ലുകാർക്ക് വേണ്ടി, കുടുംബങ്ങൾക്ക് വേണ്ടി അഭാവത്തിൽ പ്രത്യേകിച്ച് ദുആ ചെയ്തുകൊണ്ടിരിക്കാൻ തൗഫീഖ് നൽകണം റഹ്മാനെ. ഏത് ദുആയാണ് എപ്പോഴാണ് സ്വീകരിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. അള്ളാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. صل على